ടെന്റും കാലൊക്കെ കെട്ടിക്കൂട്ടിയില്ലേ. ഞങ്ങള് ചായ കുടിക്കണം, എന്നിട്ട് നമുക്ക് കൊടൈക്കനാൽ ഏകദേശം 50 കിലോമീറ്റർ നമുക്ക് പോകാണ്ട്. നമുക്ക് തുടങ്ങി കാഴ്ചകള് കൊടൈക്കനാലിന്റെ കാഴ്ചകളാണ്. അപ്പോൾ കൊടൈക്കനാൽ റൂട്ട് അത്യാവശ്യം നല്ല മലയോരം. തവരിക്കാടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു ചായ അവിടെയും കടി ഇവിടെയുമാണ്. ചായ അവിടെ, കടി ഇവിടെ. നമുക്ക് ഇതൊന്നും കുടിച്ചു നോക്കാം. അപ്പോൾ സവരിക്കാടാണ്, ഒരു ഒഴിഞ്ഞൊരു സ്ഥലമാണ്, ശാന്തമായൊരു അന്തരീക്ഷം, ഒരു ഗ്രാമമാണ് തോന്നുന്നത്. അടിപൊളിയാണ് സ്പോട്ട്. അപ്പോൾ ഒരു ചെറിയൊരു മക്കാനി, ആരുമില്ല, ഞങ്ങൾ മാത്രം. രാവിലെ 7:50. അപ്പോൾ നമുക്ക് അമ്മച്ചിൻ്റെ ഒരു ചായയും ഇഡ്ഡലിയും കഴിച്ചു നോക്കാം. ഈ വ്യൂ പോയിന്റിൻ്റെ കാഴ്ചയാണ് ഒന്ന് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ഈ ഒരു പോകുന്ന വഴിക്ക് പഴനി ദൂരെയായിട്ടാണ് കാണുന്നത്, 2 മലേൻ്റെ ഒരു ഇടുക്കായിട്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് യാത്രക്കാർ പോകുന്ന സമയത്ത് ഇവിടെയൊക്കെ നിർത്തി കാഴ്ചകളൊക്കെ കണ്ടു നോക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടോ, അവരാണ്ട് 3 ആൾ ബൈക്കുമ്പോൾ ഹെൽമെറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് പോകുന്നത്. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ 3 ഹെൽമെറ്റ്, 7 ക്യാമറ, അത് ഇത് മനുഷ്യനെ കൊല്ലാണ്. അപ്പോൾ ഇതാണ് ഒരു അടിപൊളി സ്പോട്ട്. ഇവിടുന്ന് വന്നപ്പോൾ ഒരു ചെറിയൊരു കോമഡി ഉണ്ടായി. ഞാൻ ബാത്റൂമൊക്കെ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ചങ്ങായി അതിൻ്റെ കാര്യം സാധിപ്പിച്ച് വന്ന് ക്ലീനാക്കുകയാണ്. ആ സമയത്താണ് ഞാൻ അതിലെ മൂപ്പര് മുഖം കഴുകാന്ന് ഞാൻ കരുതിയത്. അപ്പോൾ വന്നപ്പോൾ മൂപ്പര പരിപാടി അതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തും ചെയ്തു. അതിലിൻ്റെ വന്ന് കോളറിനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ സംഭവം ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടായി. അപ്പോൾ അതിനെ കൊണ്ട് ഫോണൊക്കെ എടുത്ത് വാങ്ങി ഡിലീറ്റ് ആക്കി പിച്ചിട്ടോ പോയത്. ഇനി ഇതെവിടെയും സെൻഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രദ്ധിക്കാതെ എന്നൊരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുക. കാരണം വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ പരിസരം കാര്യങ്ങളൊക്കെ നോക്കുക. നമുക്ക് പിന്നെ ക്യാപ്പിട്ടി അവിടെ വീഡിയോ എടുക്കുന്ന പണിയാണല്ലോ, അതാണ് ഇഷ്യൂ. അപ്പോൾ കൊടൈക്കനാൽ റൂട്ടിൽ കാണുന്ന അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം. ഇവിടെ അങ്ങനെ പോലെ ഒരു സൂപ്പർ വെള്ളച്ചാട്ടമാണ് ഇവിടെ. ഒരുപാട് ആളുകൾ ഇറങ്ങി ഫോട്ടോ എടുത്ത് ഫുൾ സെറ്റ്. ഇവിടെ അടിപൊളി സ്പോട്ടാണ്. ഇവിടെ പേര് കൊടൈക്കനാൽ. സ്ലോർ ഫാൾസ് അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് 1500 രൂപയുടെ റൂമിൽ നിന്നാണ് പറഞ്ഞത്. റൂം വേണ്ടവരൊക്കെ എക്സ്പെൻസ് ആണ് കുറച്ചൊക്കെ. അപ്പോൾ ഒരു അടിപൊളി സ്പോട്ടാണ്. കുരങ്ങന്മാരാണ് അവിടെ മെയിൻ ഹൈലൈറ്റ്. സാധനമൊക്കെ വെച്ച് പോയാൽ അവരത് ചാമ്പി കൊണ്ടേക്കോളും, അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഭാഗത്ത് വണ്ടി നിർത്തുമ്പോൾ കുരങ്ങന്മാർ വണ്ടി ഫുൾ ചെക്കാണ്. എല്ലാ സാധനം ഉണ്ടെങ്കിൽ ഒക്കെ എടുത്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാലൊക്കെ കീറി പറിച്ച് നിരപ്പാകും. ഞാനൊരു കാഴ്ച കാണിച്ചാൽ ഈ കുരങ്ങൻ കാണുന്ന പരിപാടി. അപ്പോൾ ഈ ഒരു കുരങ്ങൻ വണ്ടി ഫുൾ ചെക്കിങ്ങിലാണ്. അപ്പോൾ കണ്ടോ വെള്ളവും കാര്യങ്ങളും ഒക്കെ ഫുൾ ചെക്ക് ചെയ്ത് സിപ്പൊക്കെ തുറന്ന് ഈ ഒരു മഹാന്റെ പരിപാടി. ഭാഗത്ത് വരുമ്പോൾ പോലീസുകാരല്ല ചെക്കിങ്, കുരങ്ങന്മാരാണ്. കാരണം ഈ ഒരു ചങ്ങായി ഫുള്ള് ചെക്കിങ്ങിലാണ്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു ഭാഗത്ത് റൂമും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇയാൾ നമ്പർ ഉണ്ട്, ഞാൻ ഇവിടെ താഴത്ത് വേണമെങ്കിൽ കൊടുക്കാം. താല്പര്യമുള്ള കൊടൈക്കനാൽ വരുമ്പോൾ അതിൽ വിളിച്ചോളി. കാരണം ചെറിയ റേറ്റിൽ തരാൻ നമുക്ക് പറഞ്ഞത്. കാരണം നമുക്കെൻ്റെ ആവശ്യമില്ല, നമ്മൾ ഫുൾ ടെൻറ്റിലായതുകൊണ്ട് നമുക്കെൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്പർ വേണ്ടവർക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അതെ, പോലീസുമാർ ചെക്കിങ് കൂടെ അല്ല, മങ്കീസ്, ദാറ്റ്സ് എ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ അതൊന്ന് കെയർ ചെയ്യാം. കൊടൈക്കനാൽ വെള്ളച്ചാട്ടം എന്നാണ് പറഞ്ഞത്. ഏകദേശം നമ്മൾ കൊടൈക്കനാൽ എത്താനായി. അതിൻ്റെ റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതിന് നമുക്ക് അവിടെ പോയി നോക്കാം എന്താ അവസ്ഥ. ഞങ്ങളെ വണ്ടിമക്കാർ ഞങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കുന്നോടാ. അന്ന് ഞങ്ങൾ പണിയെടുക്കൂട്ടോ. ഞങ്ങളെ വണ്ടിയിൽ കയറി ഞങ്ങളോട് കളിക്കാൻ കേട്ടോ. നിങ്ങളെ കരാട്ടെടുക്കേണ്ടി വരും. ആ, നിങ്ങള് സെറ്റായി വന്ന് ഞങ്ങളെ തുരത്താൻ വന്നേക്കല്ലേ. വണ്ടി ഇത് കൊണ്ടോണോ ഗുണ്ടകളെ? ദിസ് ഇസ് മൈ വെഹിക്കിൾ. അപ്പൊ കുരങ്ങന്മാരുടെ ഫൈറ്റ്. What is that? What a problem, man. Where's the goalie?
ആ കുരങ്ങന്മാർ നിങ്ങളെ വണ്ടി മാറ്റാൻ തീരുമാനിച്ചു. കാരണം നമ്മളെ വണ്ടി കുരങ്ങന്മാര് കയറി പൊളിച്ച് മാന്തി. കാരണം ഓല് കൊണ്ടുവന്ന വണ്ടി മാതിരിയുള്ള കാട്ടിക്കൂട്ടിൽ കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് മാറ്റാം. കാരണം നമ്മുടെ സാധനങ്ങളൊക്കെ വലിച്ച് പുറത്തേക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാവും പിന്നീട്. അത് എന്തായാലും നമുക്ക് അങ്ങോട്ട് മാറ്റല്ലേ. അത് നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് മാറ്റാം. കുരങ്ങന്മാരും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് അങ്ങോട്ട് മാറ്റാം. ഈ ഒരു വ്യൂ പോയിന്റിൽ ഒന്ന് പോയി നോക്കാം. ഈ ഒരു വെള്ളച്ചാട്ടം പുറത്തുനിന്ന് ഒരു പാറിന്റെ പുറത്ത് വെള്ളം ചാടുക. അതന്നെ മെയിനായിട്ട് ഹൈലൈറ്റ്. വെള്ളച്ചാട്ടം കൊടൈക്കനാൽ വാട്ടർഫോൾസ്. ഭാഗത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും ഫോട്ടോഷൂട്ടാണ് മെയിൻ. കാരണം ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കാര്യവും ഈ കാണുന്ന ആളുകൾ ഫുള്ള് തന്നെ ഇവിടെ SLR ക്യാമറ കൊണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ പീസിന് 150 രൂപ. വളരെ എക്സ്പെൻസ് ആണ്. കാരണം ചെറിയ മിതമായ നിരക്കിലൊക്കെ ആകുമ്പോൾ ആൾക്കാർക്ക് ഒരു വലിയൊരു ഉപകാരമായിരിക്കും. പക്ഷെ അത് വലിയൊരു എമൗണ്ട് ആണത്. നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എല്ലാവരും ട്രെൻഡാണ് ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ എടുത്തിട്ട് അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളാണ്. ഭയങ്കര റഷാണ് ഈ ഒരു ഭാഗം. ക്രൗഡഡ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ പല ആളുകളും പല ആംഗിളിലുള്ള പല ഫോട്ടോസാണ് എടുക്കുന്നത്. ഇങ്ങനെ പോരാണ് പല കച്ചവടക്കാരും ഇവിടെ ഭയങ്കര കോസ്റ്റാട്ടോ. ഭയങ്കര എക്സ്പെൻസാണ് ഓരോ സാധനത്തിനും. ഇവിടുന്ന് ഒരു സാധനം വാങ്ങാതൊക്കെ ഏറ്റവും നല്ലത്. കാരണം വെറുതെ വലിയ ആളായിട്ട് കാര്യമില്ല. ഇവിടെ വരുമ്പോൾ നമ്മൾ പൈസ അങ്ങനെ ഒരുപാട് തോതിൽ ചിലവാക്കാതിരിക്കും. കാരണം ഇവിടെ ഭയങ്കര എക്സ്പെൻസാണ്. കണ്ടാൽ തന്നെ അറിയാം. അടിപൊളി സ്പോട്ടാട്ടോ. നല്ല ഫോട്ടോഷൂട്ടും വീഡിയോസും നല്ല സ്ലോമോ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണിത്. ഇപ്പോൾ ക്യാമറ എടുത്തിട്ട് കാര്യമില്ല. സാധനം വാങ്ങണ്ടെങ്കിൽ വാങ്ങി. ഒരു കസ്റ്റമറോട് അങ്ങനെ പെരുമാറുമ്പോൾ തന്നെ നമുക്ക് സാധനം ഇങ്ങനെ വാങ്ങാം. അപ്പോൾ ഒരു സാധനം നമുക്ക് വേണ്ട പോവാം.